പാഠഭാഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഇനി നമുക്ക് പാഠഭാഗത്തിന്റെ ആശയത്തിലേക്ക് കടക്കാം. അപ്പൂപ്പൻ മാവ് എന്ന പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രമാണ് സംഗീത. അവളുടെ വീട്ടിൽ ഒരു വലിയ അപ്പൂപ്പൻ മാവുണ്ട്. അവളുടെ അമ്മ വഴക്കു പറയുമ്പോഴും അവൾക്ക് വിശക്കുമ്പോഴും അവൾ ആശ്വാസം കണ്ടെത്തുന്നത് അപ്പൂപ്പൻ മാവിന്റെ ചുവട്ടിലിരുന്നു കൊണ്ടാണ്. അവൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു അപ്പൂപ്പൻ മാവിനെ. പണ്ടൊരിക്കൽ സംഗീതയ്ക്ക് വിശന്നപ്പോൾ അവൾ അപ്പൂപ്പൻ മാവിന്റെ ശിഖരത്തിന്റെ താഴെ ചെന്നിരുന്നു കരയുകയും അപ്പൂപ്പൻ മാവ് ഒരു മാമ്പഴം അവൾക്കായി സമ്മാനിക്കുകയും ചെയ്തു. ആ മാമ്പഴത്തിന് വളരെയേറെ രുചിയായിരുന്നു, നല്ല മധുരമുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മാവിന്റെ കൂടെ ആരൊക്കെയോ വരുന്നുണ്ടായിരുന്നു. അവർ വന്നതിനു ശേഷം വേഷം മാറി കോടാലിയും എടുത്ത് തന്റെ അപ്പൂപ്പൻമാവിന്റെ അരികിലേക്ക് എത്തി. അപ്പോൾ മുകളിൽ നിന്നും ചുവന്ന നൂലുകൾ പോലെ ഉറുമ്പിൻ മാലകൾ താഴത്തേക്ക് വന്നു വീണു. കോടാലികൾ മാറ്റിയതിനു ശേഷം അവർ മേലാസകലം തൂത്തു. ഇത് നേരത്തെ ഊഹിച്ചതു കാരണം അവർ മരുന്നുകൊണ്ട് തന്നെയാണ് വന്നത്. അതിനുശേഷം പെട്ടെന്നൊരു ശബ്ദം, എല്ലാവരും ഞെട്ടി. അപ്പൂപ്പൻ മാവിന്റെ ശിഖരങ്ങൾ ഉയരുകയും നീണ്ടു നീണ്ട് വലുതാവുകയും ചെയ്യുന്നു. മരം വെട്ടുകാരെ നിമിഷത്തിനുള്ളിൽ തായ്തടിയോട് ചേർത്ത് വലിച്ചെറുക്കുകയും ചെയ്തു. മരം വെട്ടുകാർ കോടാലി വലിച്ചെറിഞ്ഞു. അപ്പൂപ്പ അപ്പൂപ്പ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് സംഗീത ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. സംഗീത ഒരു സ്വപ്നം കാണുകയായിരുന്നു. മുറ്റത്തുള്ള അപ്പൂപ്പമാവിനെ നോക്കിയപ്പോൾ അപ്പൂപ്പൻ മാവ് വെയിലേറ്റ് തിളങ്ങി നിൽക്കുന്നതായിട്ട് കാണുകയും ചെയ്തു. ഈ പാഠഭാഗത്തിന്റെ ആശയം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, സംഗീത കണ്ട ഒരു സ്വപ്നമാണ് നിങ്ങൾ കണ്ടത് അല്ലേ? ഇതുപോലെ നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു സ്വപ്നത്തെ കുറിച്ച് ഒന്ന് എഴുതി നോക്കിയേ.